നൈപുണ്യയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശീതകാല വിളകളും അതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളുമാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മുടെ ഒപ്പമുള്ളത് അഗ്രികൾച്ചർ ട്രെയിനർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ചേച്ചിയുടെ പേര് ലത വിജയ്. അപ്പൊ ചേച്ചിയിൽ നിന്ന് തന്നെ നമുക്ക് കൂടുതലായിട്ട് കേൾക്കാം, മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ 3 ഓപ്ഷൻ വരുന്നതായിരിക്കും. അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. എൻ്റെ പേര് ലത വിജയ്. തൃശ്ശൂർ ജില്ലയിൽ അന്തിക്കാട് ബ്ലോക്ക് ചാടൂർ എന്ന് പറഞ്ഞൊരു കൊച്ചു പഞ്ചായത്തിലാണ് എൻ്റെ വീട്. ഞാനൊരു കർഷകയാണ്, ട്രെയിനറാണ്, ഓൺട്രപ്രണറാണ്. പിന്നെ ഒരു 5 കാറ്റഗറി സർട്ടിഫിക്കേഷൻ ഉണ്ട് ട്രെയിനിങ്ങിന്. ഒരു ജർമ്മൻ ടെക്നോളജി ട്രെയിനർ, DST ട്രെയിനറായിട്ടുള്ള കേരളത്തിലെ ഒരു വനിതയ്ക്കാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനിവിടെ ഒരു ഇൻ്റഗ്രേറ്റഡ് ഫാമാണ്. നഴ്സറി ഉണ്ട്, അതുപോലെ ഹെർബൽസ് ഉണ്ട്, ഫ്രൂട്ട്സ് പ്ലാന്റ്സ്, വെജിറ്റബിൾസ് എല്ലാം അങ്ങനെ ചെറിയ രീതിയിൽ ഫിഷ് അങ്ങനെ എല്ലാം ഉണ്ട്. ഓർണമെൻ്റൽ ഫിഷുണ്ട്, എഡിബിളായിട്ടുള്ള ഫിഷുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്, ഇതിപ്പോൾ ഒക്ടോബറായി. ഒക്ടോബർ ഒരു 10-ാം തീയതി മുതലാണ് നമ്മൾ ശീതകാല വിളകളുടെ നമ്മുടെ കേരളത്തിലൊരു ടൈം. അപ്പോൾ നമ്മൾ ശീതകാല വിളകൾ കാബേജ്, കോളിഫ്ലവർ ഉണ്ടോയെന്ന് പലരും പല സമയത്തും വിളിച്ച് ചോദിക്കും. അപ്പോൾ കുറേ പേർക്ക് അതിനെക്കുറിച്ചൊരു ഡേറ്റിൻ്റെ സമയം അറിയാതെയുള്ളൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏറ്റവും ആദ്യം എനിക്ക് പറയാനുള്ളത്, ശീതകാല വിളകൾ എന്നുള്ളൊരു കാറ്റഗറി ഇപ്പം നമ്മൾ തക്കാളി തൊട്ടെടുക്കാം. കാബേജ്, കോളിഫ്ലവർ, കെയിൽ, ബ്രൊക്കോളി, അങ്ങനെ ഒത്തിരി, ചൈനീസ് കാബേജ്, വയലറ്റ് കാബേജ്, അങ്ങനെ ഒത്തിരി കാറ്റഗറി ഉണ്ട്. ആദ്യമൊക്കെ നമ്മളിതെല്ലാം കേട്ടിട്ടുള്ളൂ മറ്റുള്ള രാജ്യങ്ങളിൽ, അല്ലെങ്കിൽ നമ്മുടെ കേരളം വിട്ടിട്ടുള്ള ഒരു സ്ഥലത്ത് മാത്രമേ ഇതിനെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഒരു 2009 തൊട്ട് നമ്മുടെ കേരളത്തിൽ കാബേജ്, കോളിഫ്ലവറൊക്കെ വന്നു തുടങ്ങി. എന്ത് തന്നെയായാലും ഓരോ വർഷം കഴിയുന്നതോറും നമുക്കറിയാം നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ വരുന്നത് കൊണ്ട് മഞ്ഞിൻ്റെ കുറച്ച് കൂടുതൽ നമുക്ക് കിട്ടുന്നത് കൊണ്ട് ഒരു ഡിസംബർ മുതൽ മാർച്ച് വരെ നമുക്കിതിനെ കൾട്ടിവേറ്റ് ചെയ്യാം. പക്ഷേ ഒക്ടോബർ തൊട്ടാണ് ഇതിവിടെ നടാനുള്ളൊരു ഏറ്റവും അനുയോജ്യമായ ഒരു സമയമായിട്ട് നമ്മളിതുവരെ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ശീതകാല വിളകളെല്ലാം നമ്മൾ ഒക്ടോബർ 10 തൊട്ട് നമുക്ക് പറിച്ച് നട്ട് തുടങ്ങാമെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജനുവരി, ഫെബ്രുവരി ഡിസംബർ തൊട്ട് തന്നെ നട്ട് തുടങ്ങിയാൽ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകും. അപ്പോൾ ഈ ഒരു കറക്റ്റായ ടൈമിൽ നമ്മളിതിനെ നടാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളൊരു 5 സെൻറ്റിമീറ്ററെങ്കിലും ഉയരമുള്ള ചെടികളായിരിക്കണം നമ്മുടെ മണ്ണിൽ നടാനായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത്. നമുക്കല്ല അതിന് ചെറിയൊരു തൈയാണ് കിട്ടണമെങ്കിൽ നമ്മളൊന്ന് സെപ്പറേറ്റായിട്ട് അതിനൊന്ന് സംരക്ഷിച്ച് കുറച്ച് ആരോഗ്യമുള്ളൊരു ചെടിയായിട്ട് നമ്മൾ ബാഗിലോ മണ്ണിലോ നടാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള വിത്ത് പാകി മുളപ്പിച്ച് തൈകളാക്കിയിട്ട് നടാനും കുഴപ്പമില്ല, അല്ലെങ്കിൽ തൈകൾ വാങ്ങിയിട്ട് അതിലും നമുക്ക് നടാം. അപ്പോൾ വിത്ത് പാകി മുളപ്പിക്കുകയാണെങ്കിൽ വളരെ ക്രിട്ടിക്കലായിട്ട് ചെയ്യണമെന്നൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് നമുക്ക് വിത്ത് പാകി മുളപ്പിക്കുക. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് പെർഫെക്റ്റ് കമ്പോസ്റ്റ് മഴയില്ലാത്തൊരു സ്ഥലത്ത് ഒരു ഷെയ്ഡുള്ള ഭാഗത്ത് ബാഗിലോ ചട്ടിയിലോ നമ്മൾ കമ്പോസ്റ്റ് ഇട്ടതിന് ശേഷം, അല്ലെങ്കിൽ നമ്മൾ കമ്പോസ്റ്റ് മാത്രം ഇടുമ്പോൾ നിങ്ങൾക്കത് കുറച്ച് ബുദ്ധിമുട്ട് വരുന്ന വെച്ചാൽ ഇതിൻ്റെ ഒരു മിക്സ് ഉണ്ട്. 3:1:1 റേഷ്യോയിൽ പെർഫെക്റ്റ് കമ്പോസ്റ്റും വെർമിക്കുലേറ്റും പെർലൈറ്റും മിക്സ് ചെയ്തിട്ട് കുട്ടിൻ്റെ നനവ് കീപ്പ് ചെയ്തിട്ട് ഈ ഒരു മെറ്റീരിയൽ ഇട്ടിട്ട് അതിൽ വിത്തിട്ട് കൊടുത്താൽ ഒരു 6 മുതൽ 12 ദിവസം വരെ ഉള്ള ടൈമിനുള്ളിൽ എല്ലാം വിത്ത് മുളച്ചിരിക്കും. അപ്പോൾ ആ വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം വളരെ മൈന്യൂട്ടായിട്ടാണ്. അപ്പോൾ അതിനൊന്നും നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് എല്ലാവരും ഈ തൈ വാങ്ങുന്നത്. അപ്പോൾ ചെറിയ കീടങ്ങളൊക്കെ വന്നിട്ട് വേഗം അതിൻ്റെ സ്വീറ്റാണ് അതിൻ്റെ ഇലകൾ, അപ്പോൾ അതൊക്കെ വേഗം തിന്ന് നശിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചിട്ട് വേണം
അത് മുളപ്പിച്ച് ശ്രദ്ധിച്ച് നമ്മൾ മണ്ണിൽ പാകി കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ തൈയാണ് കിട്ടിയതെന്ന് വെച്ചാൽ ആ തൈയിനെ നമ്മൾ എങ്ങനെ നടാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിനി ഇപ്പോഴത്തെ കാലാവസ്ഥ അനുസരിച്ച് നമുക്കറിയാം മഴ അധികമാണ്, അല്ലെങ്കിൽ ഏതൊരു സമയത്തും മഴ വരും, അത് നിർത്താതെ മഴയാണ്, വെള്ളക്കെട്ട് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ശീതകാലത്തിനറിയാം, ശീതകാലം എന്ന് പറയുന്ന പോലെ തന്നെ ശീതകാല വിളകൾക്ക് വളരെ ചെറിയ രീതിയിലുള്ള മഞ്ഞ് മാത്രമാണ് ഇഷ്ടം. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് തന്നെ കൂടിയാലും ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ള രോഗങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ വെള്ളം കൂടിയാൽ തന്നെ ഈ ചെടി നശിച്ചു പോകും നമുക്ക്. അപ്പോൾ ഇതിനെ നമ്മൾ വളരെ മണ്ണ് കുമ്മായം ചേർത്ത മണ്ണിൽ നമ്മൾ അടിവളം ചേർത്തു. അടിവളം മിക്സ് ചെയ്തതിന് ശേഷം ചെടികൾ നട്ടു കൊടുത്തു. ഒരു 5 മുതൽ 7 മുതൽ ഉള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഏറ്റവും കൂടുതൽ പ്രാണികളും വണ്ടുകളും ചിത്രശലഭങ്ങളൊക്കെ വന്നിട്ട് അതിൻ്റെ ഇല തിന്നാനുള്ള സാധ്യത കൂടുതലാണ്. ഈ കേബേജ് കോളിഫ്ലവർ പോലെയുള്ള ചെടികളുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിൻ്റെ കൂമ്പിലാണ് ഹെഡ് ഉണ്ടാവുക, നമുക്ക് കായകൾ ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ തല ഒടിപ്പം നമുക്ക് വെജിറ്റബിൾ ആണെങ്കിൽ നമ്മൾ ഒരു 5 ഇല ആകുമ്പോൾ അതിൻ്റെ തല നുള്ളിക്കളഞ്ഞ സക്കേഴ്സ് കൂടുതൽ വരാനായിട്ട് പറഞ്ഞു കൊടുക്കും. പക്ഷേ കേബേജ് കോളിഫ്ലവർ ബ്രക്കോളിയൊക്കെ പോലെയുള്ള ചെടികൾ എന്താണെന്ന് വെച്ചാൽ കൂമ്പാണ് ഹെഡായിട്ട് ഫോം ചെയ്ത് കായായിട്ട് നമുക്ക് കിട്ടുക. ഒരിക്കലും കൂമ്പൊടിഞ്ഞ് പോവാതെ ശ്രദ്ധിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ പിന്നെ ടൈം കഴിഞ്ഞിട്ട് നമുക്ക് സക്കേഴ്സിന് കൂമ്പ് വന്നിട്ട് നമുക്ക് കായ് ഉണ്ടാവും. എങ്കിലും ചെടിയുടെ കറക്റ്റായിട്ടുള്ള ഒരു ഗ്രോത്തിന് അതിൻ്റെ കൂമ്പ് ഒടിഞ്ഞ് പോവാതെ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് മാത്രം. പിന്നെ ഇപ്പം നാച്ചുറലായിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ നട്ടുവെച്ച തൈകൾക്ക് ഒരു 15 ദിവസം കഴിയുമ്പോൾ നമ്മൾ ചെറിയ രീതിയിലുള്ള ഒരു ജൈവവള കൂട്ടുകൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മണ്ണ് കയറ്റി അതിന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് നിർത്തി കൊടുക്കുക. പിന്നെ പെട്ടെന്നായിരിക്കും അതിൻ്റെ ഗ്രോത്ത് വരും. അപ്പം നമ്മളൊരു നവംബർ കഴിഞ്ഞ് ഡിസംബറിൻ്റെ മഞ്ഞ് തുടങ്ങുമ്പോഴാണ് ഫ്ലവർ ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ ഈ കറക്റ്റ് ഈ 2 മാസം 1.5 മാസം മുതൽ 2 മാസമാണ് ചെടിയുടെ ഒരു വളർച്ച. 3 മാസം എത്തുമ്പോൾ ഡിസംബറിൽ ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ 15 മുതൽ 20-30 ദിവസത്തിനുള്ളിൽ നമുക്ക് വിളവെടുക്കാം. അപ്പോൾ ആ രീതിയിലാണ് ഇതിൻ്റെ ടൈം പീരീഡ്. അപ്പോൾ ആ ടൈം പീരീഡിൽ നമ്മൾ നടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പലരും പറയും ഞാൻ ചെടി കൊണ്ടുവച്ചു, വലിയ ഇലകളുണ്ടായി, കായുണ്ടായില്ല, പിന്നെ ചെടി നശിച്ചു പോയി എന്നൊക്കെ പറയും. പിന്നെ ഞാൻ ചെടി പറിച്ചു കളഞ്ഞു, നിർത്തിയിട്ട് എന്താ കാര്യം. അപ്പോൾ എല്ലാവർക്കുള്ള ഓരോ സംശയങ്ങളാണിത്. അപ്പോൾ നമ്മൾ എന്താ വേണ്ടത് വെച്ചാൽ ഈ ഒരു ചെടി നമ്മൾ ഒക്ടോബറിൽ നട്ടു, നവംബർ കഴിഞ്ഞ് ഡിസംബറിൽ അത് ഫ്ലവർ ചെയ്യാൻ തുടങ്ങി. പിന്നെ ഇതിൻ്റെ വിത്തുകൾ എവിടെ നിന്നാണെന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഫ്ലവർ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഈ ഫ്ലവർ ചെയ്യാന്ന് വെച്ചാൽ ആ ചെടിയിൽ തന്നെയാണ് ഇതിൻ്റെ വിത്ത് ഉണ്ടാവണമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അല്ലാതെ വേറെ എവിടെ നിന്നാണ് നമുക്കങ്ങനെ വിത്ത് കിട്ടില്ല. നേച്ചറിന് പ്രകൃതിക്ക് എന്ത് കഴിവുണ്ടെങ്കിലും ഇപ്പോൾ എന്താ പറയുക സൃഷ്ടിക്കാനുള്ളൊരു കഴിവില്ല, അതിനെ ഇന്നോവേറ്റ് ചെയ്യാനുള്ളൊരു കഴിവല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ കേബേജ് നമുക്കിപ്പോൾ ഒരു 20 മുതൽ ഒരു മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ 15 ദിവസം കഴിയുമ്പോൾ അത് നമ്മൾ കൊടുത്ത വളത്തിൻ്റെ അല്ലെങ്കിൽ കാലാവസ്ഥയുടെ അല്ലെങ്കിൽ നമ്മൾ മണ്ണിൻ്റെ ഒക്കെ പ്രത്യേകത അനുസരിച്ച് അതിൻ്റെ മെച്യൂരിറ്റി പീരീഡ് പെട്ടെന്നാവും. അപ്പോൾ അതിനനുസരിച്ച് നമ്മളതിൻ്റെ കോളിഫ്ലവർ ആണെങ്കിൽ ഒരു ചെറിയ റെഡിഷ് കളർ വരുന്നതിന് മുന്നേ നമ്മൾ ആ ഒരു യെല്ലോ കളറിൽ തന്നെ പറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരുള്ളൂ. അങ്ങനെ പറിച്ചെടുത്തതിന് ശേഷം നമ്മൾ ആ ചെടികൾ അവിടെ നിർത്തുക. പിന്നെ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ ഒരു കാര്യം, നമ്മൾ ജൈവമായിട്ട് എത്രയോ സന്തോഷത്തോടു കൂടി വളർത്തിയ ഈ ചെടിയുടെ വലിയ വലിയ ഇലകളൊക്കെ ഉണ്ട്, അതെല്ലാം നിങ്ങൾ നശിപ്പിച്ച് കളയാണ്. അപ്പോൾ നമ്മൾ പെർഫെക്റ്റായിട്ട് നട്ട ഈ ചെടിയുടെ ഓരോ ഇലകളും നമ്മളൊരിക്കലും നഷ്ടപ്പെടുത്താതെ ഒരു ചെടിയുടെ ഏറ്റവും അടിയിലത്തെ 3 ഇല നിർത്തിയിട്ട് അതിൻ്റെ മേലുള്ള 2-3 ഇലകൾ വീതം. അപ്പോൾ നമുക്കൊരു 10 ചെടി ഉണ്ടെങ്കിൽ 2 ഇല വീതം അല്ലെങ്കിൽ 1 ഇല വീതം പറിച്ചാൽ നമുക്ക് ഒരു നേരത്തെ തോരൻ വയ്ക്കാനുണ്ടാവും. ചീര എങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നത് നമ്മൾ അങ്ങനെയൊക്കെ ഇത് ഉപയോഗിച്ച് നമുക്ക് കറി വയ്ക്കുക. പക്ഷേ ഏറ്റവും ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് തോരൻ വയ്ക്കുന്നത് തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോൾ നാച്ചുറലി അതിൻ്റെ വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഏറ്റവും കൂടുതൽ ഇലകളിലും ഉണ്ട്. അപ്പോൾ അത് നഷ്ടപ്പെടുത്താതെ നമ്മൾ കഴിക്കാൻ നോക്കുക. അപ്പോൾ ലീഫി വെജിറ്റബിൾസിൻ്റെ ഒരു കുറവ് നമുക്ക് അവിടെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ അതിൻ്റെ എല്ലാം ഉപയോഗപ്പെടുത്തുക. എല്ലാതും കേബേജ് കോളിഫ്ലവർ എല്ലാം ഇലകൾ ഒരിക്കലും നമ്മൾ കളയരുത്. അത് കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ ഹെഡ് മുറിച്ചെടുത്ത് അവിടുന്ന് ചെടി നിങ്ങളപ്പോൾ തന്നെ നശിപ്പിച്ച് കളയാതെ അവിടെ നിർത്തുകയാണെങ്കിൽ കുറച്ച് സമയം കൂടി നമുക്ക് മഞ്ഞ് കിട്ടുകയാണെങ്കിൽ ചെറിയ ചെറിയ പൂവുകൾ വരും ചെടിയിൽ തന്നെ. അപ്പോൾ ആ ചെറിയ ചെറിയ പൂവുകൾ നമുക്ക് വലിയൊരു ഹെഡ് വലിയൊരു പൂവല്ലാതെ
ചെറിയ ചെറിയ 2-3 ഫ്ലവർ, കോളിഫ്ലവർ അല്ലെങ്കിൽ കാബേജോ ഉണ്ടാവണമെന്ന് വെച്ചാൽ നമുക്കൊരു നേരം പൊരിയൽ ഉണ്ടാക്കാനായിട്ട് നമുക്ക് കിട്ടുമല്ലോ. അപ്പം നമ്മൾ ആ ചെടീനെ ഒരിക്കലും ആ ഒരു പൂവെടുത്തതിന് ശേഷം എല്ലാവരും അത് പറിച്ച് കളയാതെ അവിടെ തന്നെ നിർത്തി കഴിഞ്ഞാൽ ലീഫും കിട്ടും, ചെറിയ ചെറിയ പൂവുകളും കിട്ടും. പിന്നെ നമ്മൾ അവിടെ തന്നെ നിർത്തുകയാണെങ്കിൽ അതിൽ നിന്ന് ഫ്ലവറും ചെയ്യും. അപ്പം കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഏതൊരു വീട്ടിലും ഈ ഫ്ലവറിങ് ചെയ്യും. അപ്പോൾ നമുക്ക് കടുക് പോലെ അതിൻ്റെ പൂവ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ വിത്ത് കളക്ട് ചെയ്തിട്ട് നമ്മളൊരു കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നമുക്ക് അടുത്ത സീസൺ വരുമ്പോൾ നമ്മളൊരു സെപ്റ്റംബറിലാവുമ്പോൾ ആ സീഡ് ഇടുക, ഒക്ടോബറിൽ അതിനെ പറിച്ച് നടുക, ഡിസംബറിൽ അത് ഫ്ലവർ ചെയ്യും, ജനുവരി ഫെബ്രുവരി വരെ നമ്മൾ നിർത്തി, മാർച്ച് ഏപ്രിൽ വരെ വർഷം മുഴുവനും വേണമെങ്കിൽ നിർത്താം. ചെറിയ ചെറിയ ഫ്ലവറുകൾ വന്നുകൊണ്ടേയിരിക്കും. അത് നമ്മൾ എങ്ങനെ അതിനെ പരിചരിക്കുന്നു, ആഴ്ചയിൽ നമ്മൾ കുറേശ്ശെ ജൈവവളം ചേർത്ത് കൊടുത്ത് അതിനെ പരിചരിക്കുകയാണെങ്കിൽ 100% വർഷം മുഴുവനും നമുക്ക് കാബേജ്, കോളിഫ്ലവറും എല്ലാം കെയിലൊക്കെ. അപ്പം അത് ചെടിക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കൂടുതൽ വെള്ളം കൊടുക്കരുത്, കൂടുതൽ അമിതമായ വളപ്രയോഗം ചെയ്യരുത്. വളരെ ടെൻഡറായ ചെടിയാണിത് ശീതകാല വിളകൾ, വെറും മഞ്ഞിൽ മാത്രം വളരുന്നതാണ്. അപ്പം നമ്മൾ പിന്നെ ഒരു സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്ന ഒരു അവസരം, എല്ലാവരും ഇപ്പോഴും ചോദിക്കുന്ന ഒരു സംശയമാണ് ഈ കാബേജിനെ കെട്ടിവെക്കണമെന്ന് ചോദിക്കും. അപ്പോൾ ഈ കാബേജിനെ കെട്ടിവെക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 10 വർഷം മുന്നേ 2009 നമ്മുടെ കേരളത്തിൽ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്തപ്പോൾ അന്ന് നമുക്ക് ഇന്നത്തെ അപേക്ഷിച്ച് കൂടുതൽ ചൂടായിരുന്നു, മഞ്ഞിൻ്റെ അളവ് കുറവായിരുന്നു. അപ്പോൾ ഈ കൂടുതൽ ചൂട് തട്ടുമ്പോൾ ഇത് കൂടുതൽ സെറ്റ് ആവാനും ഇതിൻ്റെ വലുപ്പം കുറയാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണമാണ് വളരെ മൈന്യൂട്ടായിട്ട് ചാക്കുചരട് പോലത്തെ ലൈറ്റായിട്ടുള്ള വള്ളി കൊണ്ട് കെട്ടാൻ മതി. പക്ഷേ കുറേ പേര് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നല്ല പ്ലാസ്റ്റിക് വള്ളിയൊക്കെ എടുത്തു ടൈറ്റായിട്ട് കെട്ടി വെച്ചു. അപ്പോൾ അതിനകത്ത് കുറേശ്ശെ വെള്ളം കടന്നപ്പോൾ നമ്മളിതൊക്കെ തുറന്ന് നോക്കുന്ന സമയത്ത് ഇതെല്ലാം ചീഞ്ഞു നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ നിങ്ങൾ ഒരിക്കലും അത് അങ്ങനെ ടൈറ്റായിട്ട് കെട്ടാനോ ടൈറ്റ് ആവാതെ കെട്ടാനോ ശ്രമിക്കേണ്ട. നാച്ചുറലി ഇപ്പോൾ നമുക്ക് നല്ല മഞ്ഞുണ്ട്, അപ്പോൾ നല്ല രീതിയിലുള്ള ഒരു പ്രൊഡക്ഷൻ നമുക്ക് ഉണ്ടാവുന്നുണ്ട്. അഥവാ കായ കുറച്ച് ചെറുതായാലും നിങ്ങൾ വിഷമിക്കരുത്. നല്ല രീതിയിൽ ഇലകൾ തോരൻ വയ്ക്കാനും അല്ലെങ്കിൽ മെഴുക്ക് വറ്റി ഉണ്ടാക്കാനും അല്ലെങ്കിൽ പരിപ്പ് കറി ഉണ്ടാക്കാനും എല്ലാത്തിനും നിങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിക്കുക. വളരെ റിച്ചായിട്ടുള്ള ന്യൂട്രിയൻസും മൈക്രോ എലമെൻസും ഒക്കെ നമുക്ക് ശരീരത്തിൽ കിട്ടാനുള്ള ഏറ്റവും നല്ല വിളകളാണിത്. നമുക്കിത് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് വരുന്നത് കൊണ്ട് കീടനാശിനിയുടെ അല്ലെങ്കിൽ റെസിഡ്യൂയുടെ പ്രശ്നം കാരണമാണ് നമ്മളിത് കൂടുതൽ കഴിക്കാതെ വന്നത്. ഇന്നും കേരളത്തിൽ ഒരു 50% ഈ റെസിഡ്യൂവിനെ കുറിച്ച് അറിയുന്നവർ ഇത് ഉപയോഗിക്കുന്നില്ല. നമുക്ക് പക്ഷേ വീട്ടിൽ 100% ജൈവമായിട്ട് നമുക്ക് 100 എന്ന് പറയാൻ പാടില്ല, 90% എന്ന് പറയുന്നുള്ളൂ. വെച്ചാൽ നമ്മുടെ പൊള്യൂട്ടഡായ ആകാശവും വെള്ളവും ഭൂമിയും എല്ലാം. അപ്പോൾ ആ ഒരു പെർസെൻറ്റേജ് ഞാൻ 100 എന്ന് പറഞ്ഞാൽ അത് എനിക്ക് തന്നെ മോശമാണ്, വീട്ടിൽ ഞാൻ അറിയുന്നത്. അപ്പോൾ എല്ലാവരും ഇതിനെക്കുറിച്ച് കൃഷി തുടങ്ങാൻ ശ്രമിക്കുക. ഈ ഒരു സമയമായിട്ട് ഏറ്റവും സമയമാണ്. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും തൈകൾക്കൊക്കെ എന്നെ കോൺടാക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള കൃഷിഭവനിലും ഇപ്പോൾ എല്ലാവരും എവിടെയും അവൈലബിളാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും കൃഷി ചെയ്യാൻ ശ്രമിക്കാൻ മാത്രമാണ് എൻ്റെ ഒരു അപേക്ഷ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോനെ കുറിച്ചുള്ള സംശയങ്ങളും അഭിപ്രായങ്ങളും നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.